ഹലോ വെൽക്കം ടു റെസിപ്പീസ് ഫോർ റെസിപ്പിയൻസ്. ഇന്ന് ഷെയർ ചെയ്യുന്നത് മലബാർ സ്നാക്കായിട്ടുള്ള കിളിക്കൂടിൻ്റെ റെസിപ്പിയാണ്. ചിക്കനൊക്കെ ഫില്ലിങ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള സ്നാക്കാണ്. അപ്പോൾ റെസിപ്പി നോക്കാം. ഇത് ആദ്യം ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഇതുപോലെ കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുന്ന സമയം തന്നെ ചിക്കനും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പം 250 ഗ്രാം ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലുള്ള കഷ്ണങ്ങളാണെങ്കിൽ വേവിച്ചെടുത്ത ശേഷം എല്ല് മാറ്റിയാൽ മതി. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 കറിവേപ്പില കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഈ ചിക്കൻ ബ്രസ്റ്റിൽ തന്നെ വെള്ളം ഇറങ്ങിക്കോളും. ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റി വരുമ്പോഴേക്കും ഈ ചിക്കൻ പീസ് നന്നായി കുക്കായി വരും. ഞാനത് ചിക്കൻ വേവിച്ചെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ചിക്കന് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മൂടി വയ്ക്കാതെ തുറന്ന് വെച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ചിക്കൻ കുക്കായി കിട്ടും. ഇനി കുക്ക് ചെയ്തെടുത്തിരിക്കുന്ന ചിക്കൻ പീസ് മിക്സിയിൽ ഒരു ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് മോഡിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഒരുപാട് ഫൈനായിട്ട് പൊടിച്ചെടുക്കരുത്. ഒന്ന് പൾസ് മോഡിലിട്ടിട്ട് 2 തവണ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇപ്പോൾ ചിക്കൻ ഒന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി മസാല തയ്യാറാക്കുന്നതിനായിട്ട് ഒരു പാത്രം ചൂടാക്കി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞ് ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞത് 1 ടേബിൾ സ്പൂണും അതുപോലെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞത് 1 ടേബിൾ സ്പൂണും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുമ്പോൾ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ഇനി ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. സവാള ചേർത്ത് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. സവാള വഴറ്റി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർക്കുന്നുണ്ട്. ഈ പൊടികളെല്ലാം ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളിലേക്ക് പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ വേവിച്ചിട്ട് ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ചിക്കനും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കിളിക്കൂട് തയ്യാറാക്കാനായിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണുക്കണം. തണുത്ത ശേഷം നമുക്കത് ഷേപ്പ് ചെയ്തെടുക്കാം. മസാല ഇവിടെ തണുത്തിട്ടുണ്ട്. നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ആദ്യം ഇതുപോലെ ബോൾസ് ആക്കി എടുത്തിട്ട് പിന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നടുവിലൊരു ചെറിയൊരു കുഴി പോലെ ഒന്ന് ആക്കി കൊടുക്കണം. നടുവിലായിട്ട് ചെറുതായിട്ടൊരു കുഴി പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവ് വെച്ച് നമുക്ക് 8 കിളിക്കൂട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾ എടുക്കുന്ന ബോളിൻ്റെ വലുപ്പമൊക്കെ അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാം. എന്നാലും ഒരു 7-8 എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ എഗ്ഗിലൊന്ന് കോട്ട് ചെയ്തിട്ട് പിന്നെ ഒന്ന് സേമിയ കൊണ്ട് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടൊരു മുട്ട പൊട്ടിച്ചിട്ട് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ കോട്ട് ചെയ്തെടുക്കാനുള്ള സേമിയ ഒന്ന് ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നും എടുത്തിട്ട് എഗ് വൈറ്റിലൊന്ന് ആദ്യം ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ശേഷം ഈ സേമിയയിൽ വന്നിട്ട് കോട്ട് ചെയ്തെടുക്കാം. അത് ഇതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി വയ്ക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ചൂടാക്കിയതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
ഒരു വശം ഒന്ന് കുക്കായി കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. ഉള്ളിലുള്ളതൊക്കെ നമ്മൾ കുക്ക് ചെയ്തെടുത്താണ്. പുറമേയുള്ള കോട്ടിങ് മാത്രമേ കുക്കാവാനുള്ളൂ. ഇപ്പോൾ 2 വശവും ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ഓയിലെടുത്ത് മാറ്റാം. അടുത്തത് നമ്മൾ ഇതിലേക്ക് ഇടുന്നതിന് മുന്നേ ഈ സേമിയ നമുക്ക് കിട്ടുന്ന അത്രയും എടുത്ത് ഒഴിവാക്കാൻ നോക്കാം കേട്ടോ. അല്ലെങ്കിൽ ഈ ഓയിൽ കിടന്നിട്ട് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ കിളിക്കൂടൊക്കെ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കിളിക്കൂടാക്കിയിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കാടമുട്ടയാണ് എടുത്തിരിക്കുന്നത്. കാടമുട്ട പുഴുങ്ങിയിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നടുവിൽ വെച്ച് കൊടുത്ത കുഴിയുണ്ടല്ലോ, അതിൽ എത്ര സ്പേസ് ഉണ്ടോ അതിനനുസരിച്ചിട്ട് കാടമുട്ട അതിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വെക്കാനുള്ള സ്പേസ് ആണെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാം. ഞാൻ ഇപ്പോൾ 2 വീതം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഭംഗിയാക്കി എടുക്കാനും കളർഫുള്ളാക്കി എടുക്കാനൊക്കെ ആയിട്ട് 2 കറി ലീവ്സ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കിളിക്കൂട് ഫ്രൈ ചെയ്തെടുത്ത ശേഷം ആ ഓയിലിൽ തന്നെ കറി ലീവ്സ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. പിന്നെ ഇത് ചൂടിൽ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് ആയിട്ടുള്ളത്. കാരണം വെർമിസെലി നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കുമ്പോഴാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതെല്ലാം ഷേപ്പൊക്കെ ചെയ്തിട്ട് സേമിയയിലൊക്കെ നമ്മൾ കോട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ കഴിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ക്രിസ്പി ആയിട്ട് സേമിയ നിൽക്കണം, അപ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. പിന്നെ സേമിയയിൽ കോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ മാക്സിമം ഒന്ന് സ്റ്റിക്ക് ആവുന്ന പോലെ വെച്ച് കൊടുക്കുക. പക്ഷെ എങ്ങനെ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് വെച്ചാലും ഈ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ചൊക്കെ സേമിയ ഓയിലിൽ വീഴും. അത് വലിയ കാര്യമാക്കണ്ട. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് അടുത്തത് ഇടുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ആ സേമിയൊക്കെ ഓയിലിനെടുത്ത് മാറ്റുക, ഇല്ലെങ്കിൽ ആ സേമിയ അതിൽ കിടന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് ഉള്ളിലെ ഫില്ലിങ് ഓൾമോസ്റ്റ് കട്ട്ലേറ്റിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ പുറമേയുള്ള ആ സേമിയോൻ്റെ ക്രിസ്പായിട്ടുള്ള ബൈറ്റ് വരുമ്പം ടേസ്റ്റ് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാണാൻ നല്ല ഭംഗിയുള്ള സ്നാക്കാണ്, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിനടുത്ത് കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you for watching.